Hello guys, welcome back to Sound of Chisel. നമ്മുടെ വർക്ക് ഇന്നലെ ഏകദേശം ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഈ ഒരു ഫോമിലാണ് നമ്മൾ ഇന്നലെ കാണിച്ചു. നമുക്ക് ഈ ഭാഗത്തൊക്കെ നമ്മൾ കുറച്ചൊക്കെ മാസ് വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് ഭാഗത്തോടൊക്കെ വെക്കാനുണ്ട്. ഒരു ഫോമാക്കി അതിനെ നമുക്ക് ഈ ഫിഗറും അതേപോലെ തന്നെ ഒരു മൊത്തത്തിൽ സ്ട്രെച്ചറാക്കി എടുക്കണം. അപ്പോൾ അതാണ് നമുക്കുള്ള വർക്കുകൾ. നമുക്ക് നേരെ വർക്കിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ആദ്യം തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ ചെയ്തതിൻ്റെ അടുത്തിരുന്നൊരു ഫിഗറല്ലേ, അതിൻ്റെ എല്ലാ ഭാഗത്തും ഒരു ലെയർ സിമൻറ്റ് അപ്ലൈ ചെയ്യുക എന്നുള്ള പ്രോസസ്സാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ സിമൻറ്റ് നല്ല കട്ടി കലക്കി ഗ്രൗട്ടായിട്ട് ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ സിമൻറ്റ് ഇതിൻ്റെ മുകളിൽ രണ്ടാമത് വെക്കുന്നത്. അല്ലെങ്കിൽ ഈ സിമൻറ്റ് നമ്മൾ വെക്കുന്നത് ഓരോന്നായിട്ട് അടർന്ന് വീഴും. അതിനുവേണ്ടിയാണ് നമ്മൾ ഗ്രൗട്ട് വെക്കുന്നത്. ഇത് പിടിച്ചിരിക്കാൻ വേണ്ടിയാണ് ഗ്രൗട്ട് അപ്ലൈ ചെയ്യുന്നത്. അകത്ത് നമ്മൾ കോൺക്രീറ്റ് ഫില്ല് ചെയ്തുകൊണ്ട് നമുക്ക് സിമൻറ്റ് വയ്ക്കുമ്പം വലിയ പ്രശ്നങ്ങളില്ല. നമ്മൾ കോൺക്രീറ്റ് ഫില്ല് ചെയ്യാതെ ഡയറക്റ്റ് മെഷീൻ്റെ മുകളിൽ സിമൻറ്റാണ് വെക്കുന്നതെങ്കിൽ നമ്മുടെ കയ്യിരിക്കുന്ന ചട്ടകത്തിൻ്റെ ഇളക്കം മൂലം ആ സിമൻറ്റുകളെല്ലാം ഇളക്കി പോയി അത് നിൽക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ലെയർ അപ്ലൈ ചെയ്യാൻ ഇത് കുറച്ചുകൂടി എളുപ്പമാണ് നമ്മൾ കോൺക്രീറ്റ് ഫില്ല് ചെയ്തുകൊണ്ട്. ഈ ഒരു ഫിഗറിൽ കാലിൻ്റെയൊക്കെ ആ ഭാഗത്ത് ചില ഭാഗത്ത് നമ്മൾ കോൺക്രീറ്റ് കൃത്യമായിട്ട് ഫില്ലായിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും അത് മെഷീനകത്തൂടെ കോൺക്രീറ്റ് ഇറക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിൻ്റെ മുകളിലുള്ള ഒരു ലെയർ സിമൻറ്റ് വയ്ക്കൂ. ഫസ്റ്റ് ലെയർ വെക്കുന്ന സമയത്ത് ഇതിനകത്ത് നമ്മൾ കെട്ടുകമ്പിയിട്ട് കെട്ടിയതിൻ്റെയൊക്കെ ചെറിയ ഭാഗങ്ങൾ പുറത്തോട്ട് നിൽക്കുന്നുണ്ട്. അതെല്ലാം ഈ ഒരു ഫസ്റ്റ് ലെയർ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഫില്ലായി പോകും, കെട്ടുകമ്പിയുടെ ആ ഒരു കെട്ടൊക്കെ. ആദ്യത്തെ ഒരു ലെയർ നമ്മൾ കുറച്ചായിട്ട് വെക്കുന്നുള്ളൂ, വളരെ കനം കുറച്ചാണ് വെക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം രണ്ടാമത് വെക്കുമ്പോഴാണ് നമ്മൾ പിന്നീട് അതിൻ്റെ കനം കൂട്ടേണ്ട ഭാഗങ്ങളിൽ കനം കൂട്ടി അതിൻ്റെ മാസം കൂട്ടിയിട്ട് വെക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലെ ആ ഒരു ലെയറോട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് അധികം വയ്ക്കാനുണ്ട്. ഫ്രണ്ട് വശത്ത് അതിൻ്റെ വയറിൻ്റെ ഭാഗമൊക്കെ കുറച്ച് നല്ല രീതിയിൽ തന്നെ വയ്ക്കാനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ആദ്യത്തെ ഒരു ലെയർ അപ്ലൈ ചെയ്യുകയാണ്. ഈ ഒരു ഫിഗറിൻ്റെ 2 കൈക്കും നമ്മൾ ഓരോ കമ്പി പുറത്തോട്ട് ഇട്ടിരിക്കുകയാണ്. അത് നമ്മൾ വറക്കിൻ്റെ ഇടയ്ക്കാണ് അത് വെക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പൊസിഷൻ വേറെ രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഇത്രയും ഭാഗത്തെ ഡീറ്റെയിൽ ചെയ്യാനൊരു തടസ്സമായിരിക്കും. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ കൈയുടെ ഭാഗം കൃത്യമായിട്ട് ചെയ്യുന്നത്. ഗൈസ്, നമ്മളിന്ന് വർക്കിൻ്റെ ഭാഗം ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫിഗറിൻ്റെ ഏകദേശം ചെയ്തു. പിന്നെ അപ്പുറത്തുള്ളതിന് കുറച്ച് കവർ ചെയ്തു. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അധികം ഒന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. കാര്യം എന്താ വെച്ചാൽ വർക്കിൻ്റെ തിരക്ക് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അധികം കാണിക്കാൻ പറ്റുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഞാൻ നോക്കട്ടെ, നമുക്ക് പറ്റുന്ന രീതിയിലെല്ലാം നിങ്ങളെ വർക്കിൻ്റെ ഓരോ പ്രോസസ്സുകൾ കാണിക്കാം. ഇന്ന് വർക്ക് ഏതുവരെ ചെയ്തു എന്നുള്ളത് എന്തായാലും നിങ്ങൾക്ക് എന്നും കാണിക്കുന്ന പോലെ കാണിക്കാം. നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കിൻ്റെ ഈ ഒരു ഭാഗം മൊത്തം വെച്ചിട്ടുണ്ട്. ഈ മാസ് കയറ്റി, പിന്നെ കാലിലോട്ട് മാസ് കയറ്റി, കൈയുടെ ഭാഗങ്ങൾ കുറച്ച് മാസ് വെച്ചു, കഴുത്തിൻ്റെ ഭാഗം വെച്ചു, ഈ ഫിഗറിലും കുറച്ച് ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇത്രയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ അടുത്ത വർക്കിൻ്റെ പ്രോസസ്സുമായിട്ട് വീണ്ടും കാണാം. ബൈ.